ബാക്ക് ടു ബോട്ടിലെസ്. ഞാനിതാ ഇന്ന് നമുക്ക് ഒരു പെഞ്ചിങ് ഗാർഡൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പെഞ്ചിങ് ഒരു ചൈനീസ് ഗാർഡൻ ടെക്നിക്കാണ്. അതിന് നമുക്ക് നമ്മുടെ ചുറ്റുപാടുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെയാണ് ഈ പെഞ്ചിങ് ഉണ്ടാക്കുന്നത് നോക്കാം. പെഞ്ചിങ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഒരു നേച്ചർ ഇൻ എ ട്രേ, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അത് പല ടൈപ്പ് പെഞ്ചിങ് ഉണ്ട്. നമുക്കതിൽ ഷാൻഷുയി പെഞ്ചിങ് എന്ന് പറയുന്ന ഒരെണ്ണം നോക്കാം. അതിന് വേണ്ടത് ഒരു പോണ്ടും കുറച്ച് റോക്കറീസും പിന്നെ കുറച്ച് ഫേൺസ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഷാൻഷുയി പെഞ്ചിങ് ചെയ്യുന്നത്. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു ട്രേ ആണ്, പിന്നെ കുറച്ച് കൊക്കോപ്പീറ്റും. അതിൻ്റെ കൂടെ ഞാൻ ഇതിന് യൂസ് ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത് ഡ്രിഫ്റ്റ് വുഡിൻ്റെ പീസും ഫേണും പിന്നെ കുറച്ച് മോസ്, ഒരു ചിരട്ട, പിന്നെ ഒരു സിങ്കോണിയത്തിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പെബിൾസ് എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്കിത് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഞാൻ ഈ ട്രേയിലോട്ട് നമ്മുടെ തടിയുടെ കഷ്ണങ്ങൾ എടുത്ത് വെച്ചേക്കുന്നത് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിന് പകരം നിങ്ങൾക്ക് തെർമോക്കോളിൻ്റെ പീസായാലും യൂസ് ചെയ്യാം. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഉരുക്കി ഷേപ്പ് ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്കിത് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ബാക്കിൽ വലുതും ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ചെറുത്, അങ്ങനെയുള്ള രീതിയിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നമ്മുടെ വഴിയിലും അങ്ങനെയൊക്കെ കിടക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ ധാരാളമാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ ഒരു ഇഷ്ടം അനുസരിച്ചിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന ഫേൺസ് വെച്ച് കൊടുക്കാം. ഫേണിന് പകരം നിങ്ങൾക്ക് വേറെ എന്ത് ചെടിയായാലും യൂസ് ചെയ്യാം. ഞാനിവിടെ ഒരു ഫേണും സിങ്കോണിയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് സിങ്കോണിയം വെച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാനൊരു ചെറിയ ചിരട്ട എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് പോണ്ടായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. അത് നമുക്ക് ഇവിടെ ആയിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിന് ചുറ്റും പിന്നെ നമുക്ക് മോസ് വെക്കണം. അതിന് മുമ്പ് നമുക്ക് പെബിൾസ് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ വലിയൊരു പീസ് എടുത്തിട്ടുണ്ട് ഫസ്റ്റ് ഏറ്റവും അടിയിൽ വെക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പുറത്തായിട്ട് വേറെ 2 കുഞ്ഞ് പെബിൾസും വെക്കാം. ഇനി നമുക്ക് നമ്മുടെ മോസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എങ്ങനെയും അറേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ ചെയ്ത രീതിക്ക് അനുസരിച്ചിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. നമുക്ക് ഈ പോണ്ടിൻ്റെ സൈഡൊന്നും കാണാത്ത രീതിയിൽ ഫുള്ള് പായൽ വെച്ച് കൊടുക്കാം. പായൽ വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുക. നമ്മുടെ പെഞ്ചിങ്ങിൻ്റെ മീനിങ് തന്നെ ഒരു നേച്ചർ ഇൻ എ ട്രേ എന്നല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി കിട്ടണമെങ്കിൽ ഒരു ഗ്രീനറി ഒക്കെ ഉണ്ടാവണം. അപ്പോൾ ഒരുവിധം നമ്മുടെ പെഞ്ചിങ് ശരിയായിട്ടുണ്ട്. ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മിനിയേച്ചർ ഗാർഡൻ ആണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. സ്റ്റേ സേഫ്. ബൈ ബൈ.
താങ്ക്